എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവ ആഘോഷമാണ്. ഒരുപാട് ഒത്തുചേരലുകളുടെ, സമൃദ്ധിയുടെ, പായസങ്ങളുടെ ഒക്കെ ഒരു സീസൺ എന്ന് വേണമെങ്കിൽ നമുക്ക് ഓണക്കാലത്തെ വിശേഷിപ്പിക്കാം. ഈ ഓണക്കാലത്ത് പൊന്നോണത്തോണിയുമായി കൗമുദി ടി വി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നല്ല നാവിൽ കൊതിയൂറുന്ന ചൂട് പായസവുമായി ബിഗ് ഷെഫ് നൌഷാദും മലയാളികളുടെ പ്രിയങ്കരിയായ നായിക ലക്ഷ്മി പ്രിയയും പൊന്നോണത്തോണിയോടൊപ്പം ചേരുന്നു. പണ്ടൊക്കെ പാൽപ്പായസം, അരിപ്പായസം അങ്ങനെ വളരെ ചെറിയ പായസങ്ങളെ കുറിച്ച് നമുക്ക് അറിവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഫ്രൂട്ട്സ് കൊണ്ടും വെജിറ്റബിൾസ് കൊണ്ടും ഒക്കെ നമുക്ക് പായസം ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് എന്ത് സ്പെഷ്യൽ പായസമാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാകുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഒരു പായസമാണ് ഉണ്ടാക്കിയത്. വെരി ഇൻട്രസ്റ്റിംഗ്, വെരി ന്യൂ ഡിഷ്. നമ്മളുടെ യൂഷ്വൽ അടപ്രഥമൻ അല്ലെങ്കിൽ നമ്മളെ സേമിയ പോലെ അല്ലാത്ത വേറെ പുതിയ ന്യൂ ഡിഷാണ് ഷെഫ് ഉണ്ടാക്കിയത്. അപ്പൊ ഈ എപ്പിസോഡിൽ എന്താ ഷെഫ് ഉണ്ടാക്കാൻ പോലെ നമുക്കൊന്ന് നോക്കാം. നമ്മളിത് പിടിയും ഏത്തക്കായും പായസമാണ്. പിടിയും കോഴിയും എന്നൊക്കെ പറഞ്ഞ ഡിഷുണ്ട്. നമ്മൾ പിടി വെച്ചുള്ളൊരു മധുര ഡിഷാണ്. എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഡിഷാണ്. എൻ്റെ വൈഫിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പം അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ പിടി എന്ന് പറയുന്നത് അരിപ്പൊടി ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ കുഴക്കുക ചൂടുവെള്ളത്തിൽ. ഇതാണ് നമ്മുടെ പിടി എന്ന് പറയുന്നത്. നമ്മൾ ഇടിയപ്പത്തിന് നമ്മൾ കുഴക്കുന്ന പോലെ അരിപ്പൊടി എടുത്ത് ചൂടുവെള്ളം വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചിട്ട് നമുക്ക് ചെറിയ ബോളായിട്ട് പിടിച്ചെടുക്കുക. അത് നമ്മൾ ആദ്യമേ ഇത് ചൂട് ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഉപ്പിടുക. ഉപ്പിട്ടിട്ട് കുഴച്ചെടുത്തിട്ട് ബോളാക്കി എടുത്തിട്ട് ചെറുതായിട്ട് പരത്തിയെടുക്കുക. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഷേപ്പിലുണ്ടാക്കുക. ഒന്ന് വേണമെങ്കിൽ നീളത്തിലുണ്ടാക്കാം, ഒന്നും കൂടി ഉരുട്ടി ഉണ്ടാക്കാം. നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള ചില ഷേപ്പൊക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ വരുത്തിയൊക്കെ ചെയ്യാം. ബെറ്റർ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഏത്തക്കായും കൂടി ഉള്ളൊരു ഇതാണ്. നമ്മൾ ഇത് കഴിക്കുമ്പം ഒരു പ്രത്യേക രുചിയാണ്. വെള്ളം തിളച്ചു അതിലേക്ക് നമുക്ക് പിടിയിടാം കേട്ടോ. ഇതൊന്ന് വേകണം. ഇനി വേറെ ഉണ്ട് വിശേഷമൊക്കെ. ഈ പിടി വേകാൻ ഒരു 5 മിനിറ്റ് എടുക്കും. ഇനി ഷെഫിനെ കുറിച്ച് നമുക്ക് കുറച്ച് കൂടുതൽ അറിയാം. ഇപ്പൊ എല്ലാവർക്കും അറിയാം ദാറ്റ് ഷെഫിന് ഇന്റർനാഷണലി ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലുണ്ട് ദുബായിൽ. അവിടെ ഞാൻ കഴിഞ്ഞ വർഷം പോയായിരുന്നു. ഞാൻ എൻ്റെ ദുബായ് വിസിറ്റ് ആയപ്പോൾ ഞാൻ പോയായിരുന്നു. പിന്നെ ഷെഫിൻ്റെ കേറ്ററിംഗ് ബിസിനസ് ഇസ് വെരി പോപ്പുലർ അബ്രോഡ്. തായ്ലൻഡ്, US, UK, ദുബായ്, വേൾഡിലെ ഓൾമോസ്റ്റ് ഡെസ്റ്റിനേഷൻ വെഡിങ് വരുമ്പോഴാണ് കൂടുതൽ. നമ്മുടെ കേരളത്തിലാണ് കല്യാണങ്ങളും പാർട്ടിയൊക്കെ. പിന്നെ കല്യാണമായിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ നമ്മളിപ്പം റെസ്റ്റോറൻറ്റ്സ് ഇപ്പം ദുബായിലുണ്ട്, കുവൈറ്റിലുണ്ട്. അതായിട്ട് ഇപ്പം നമ്മൾ കൊളംബോയിൽ ചെറിയതായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നു. അപ്പം ഷെഫിന് ഈ ദുബായ് ആൻഡ് കുവൈറ്റിലുള്ള ഈ റെസ്റ്റോറൻറ്റ്സിലെ ഏറ്റവും ഫേമസ് ഡിഷ് എന്താണ് അവിടെ? നമ്മൾ ബിരിയാണിയാണ് നമ്മുടെ ഒരു ഫേവററ്റ് ഐറ്റമായിട്ടുള്ളത്. പിന്നെ ഇപ്പം ദുബായിലാകുമ്പോഴത്തേക്ക് കുറച്ച് ഇതൊരു ഇൻ്റർനാഷണൽ റെസ്റ്റോറൻറ്റ് അല്ല ഹോട്ടലാണ്. അപ്പോൾ കുറച്ച് മൾട്ടിനാഷണൽസ് വരുന്നുണ്ട്. അപ്പം മൾട്ടി ക്യുസിനാണ്. അതിനകത്ത് ഇപ്പം നമ്മൾ അറബി കറികളുണ്ട്, പിന്നെ ചൈനീസ് ഉണ്ട്. എല്ലാം അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ്. നമ്മൾ ഇതുവരെ നമ്മൾ തനി കേരളമായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് ഈ എന്താ അടുത്തടയായിട്ട് നമ്മളങ്ങനെ മാറ്റിയിട്ടുണ്ടായിരുന്നു കൺസെപ്റ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദുബായിലുള്ള ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് എന്ത് മീറ്റും നമുക്ക് അവിടെ വിൽക്കാം. നമുക്ക് ഇപ്പം മാൻ്റെ ഡിയർ മീറ്റ് കിട്ടും, വൈൽഡ് ബഫലോ കിട്ടും, കാട്ടുപോത്ത് കിട്ടും, തവളയുടെ കാല് കിട്ടും, ക്രോക്കഡൈൽ കിട്ടും. അതൊക്കെ ഉള്ള അത് വെച്ചൊക്കെ ഉള്ള ഡിഷുണ്ട്. അപ്പം നമുക്ക് ഇപ്പം ആൾക്കാർക്ക് ഇങ്ങനത്തെ ഡെലിക്കസി കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരിപ്പം ദുബായിക്ക് വരികയാണ്. കാരണം ദുബായിയുടെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. നമുക്കത് എനിക്ക് തോന്നുന്നു അടുത്ത് പിന്നെ യൂറോപ്പിലൊക്കെ ഉണ്ട്. നമ്മളിപ്പം സ്പെയിനിൽ സ്പാനിഷ് മസാലയുടെ സമയത്തൊക്കെ അവിടെ നമുക്ക് ഇതിൻ്റെ മീറ്റ്, കുതിരയുടെ ഹോഴ്സ് മീറ്റൊക്കെ കിട്ടുമായിരുന്നു. അതുപോലെ വൈൽഡ് ആനിമൽ ഡിയർ മീറ്റൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ നമുക്ക് വൈൽഡ് ആനിമലിൻ്റെ മീറ്റ് ഭയങ്കര ടേസ്റ്റല്ലേ. ഇപ്പം നമുക്ക് ഇന്ത്യയിൽ നമുക്കത് പറ്റത്തില്ല. ഇന്ത്യയിൽ നമ്മൾ ബാൻ ചെയ്തേക്കുന്നതാണ്, ബാൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ അത്
ദുബായിൽ നമുക്ക് ജീവനോടെ മാനെ ഞാൻ പോയി വാങ്ങിച്ച് നമുക്ക് ആടിനെ വാങ്ങിക്കുന്നതിന് തന്നെ വാങ്ങിച്ച് കട്ട് ചെയ്യാൻ പറ്റും. ഇനി ആ പാലെന്ന് വെച്ച് പിടി വെന്തു അതിലേക്ക് ഇനി പാൽ ഒഴിക്കുക. പഞ്ചസാര നമ്മളതിൻ്റെ പ്രധാനപ്പെട്ട ചേരുവ പിടിയാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏത്തക്കായും കൂടി ആഡ് ചെയ്യുന്നു. കാരണം ഏത്തക്കായും കൂടി കടിക്കുമ്പോഴത്തേക്ക് പ്രത്യേക രുചിയാണ് കിട്ടും. ഇനി നമുക്ക് ഇളക്കി വയ്ക്കും വാങ്ങിക്കാതെ. പാലിൻ്റെ അകത്ത് നമ്മുടെ ഈ പിടിയും ഏത്തക്കായും കൂടി വെന്ത് പഞ്ചസാര എല്ലാം കൂടി ചേർന്നിട്ട് നല്ല ഒരു കുറുകിയൊന്നും ഇതാവും. ഒത്തിരി കുറുകരുത്. നമുക്ക് പായസം പോലെ കോരി കുടിക്കാവുന്നത്. നമുക്കതിൻ്റെ അകത്ത് ആ പിടി കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രത്യേക രുചിയാണ്. നമ്മളീ ഹൈറേഞ്ച് ഏരിയകളിലൊക്കെ പിടിയും കോഴിയും ഉണ്ട്. പിടി വെച്ച് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് അതിൻ്റെ അകത്തോടെ ഇറച്ചി കോഴിയുടെ ഇറച്ചി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പിടിയിട്ട് കഴിക്കും. പ്രത്യേക രുചിയാണ്. അതിൻ്റെ ഒരു മധുരകരമായ ഒരു വേഷനാണ് നമ്മുടെ ഈ പിടിയും ഏത്തക്കായും പായസം. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പായസമാണ്. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ചുമ്മാക്കുള്ളപ്പോഴത്തേക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ പറയും. ഒരു പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് അരിപ്പൊടി ഇപ്പം രാവിലെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അരിപ്പൊടി വേണം, അല്ല അതിൻ്റെ മാവ് വേണം. ആ മാവ് ഒന്ന് ബോളാക്കിയിട്ട് ആദ്യമേ വെള്ളത്തിൽ വേവിക്കുക, പാലൊഴിക്കുക, നമ്മൾ ഏത്തക്കായ ഇടുക, പഞ്ചസാര ഇടുക, വേവിച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ട് ഏലക്ക പൊടിച്ചതിടുക. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തിടുക. ഇതാണ് വളരെ എളുപ്പം ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലായിടത്തും എപ്പോഴും നമ്മുടെ വീട്ടിൽ ഒന്ന് ഇടിയപ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തുവാ ആ ഇടിയപ്പമാണ് ഇത് വെച്ച് ഉണ്ടാക്കുന്നത്, അല്ലെ അരിപ്പത്തിരി ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഒരു മാവാണ് ഇതിനുപയോഗിക്കുന്നത്. ഒന്നും വേണ്ട, നമുക്ക് അരിപ്പൊടി എന്താ മാവി കുഴച്ച് വെള്ളത്തിൽ കുഴച്ച് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക, ഉപ്പ് ചേർത്ത് കുഴച്ചെടുക്കുക, ബോളാക്കി എടുക്കുക. അത് നമുക്ക് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോഴത്തേക്ക് പഞ്ചസാരയും പാലും ഏത്തക്കായും ചേർക്കുക. അത് പിന്നെ വെന്ത് എപ്പോഴും കാണുന്നതാണ്. അതൊരു എന്താ നല്ലൊരു ടേസ്റ്റാണ്, ഒരു ഡിഫറെൻ്റായ രുചി. ഇന്റർനാഷണൽ നമ്മൾ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്പാനിഷ് മസാല സ്പെയിനിഷ് ഷൂട്ട് നടക്കാൻ നേരത്ത് ഓണം അതിനിടയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ലൊക്കേഷനിൽ ഇലയൊക്കെ അറേഞ്ച് ചെയ്ത് പായസം നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാം കിട്ടി. അപ്പം എൻ്റെ ഒരു മെയിൻ ഷെഫുണ്ട് സനൽ എന്ന് പറഞ്ഞ് സനൽ അവിടെ അത് നല്ല വൃത്തിയായിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി, ബനന വെച്ച് ഉപ്പേരി ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, തോരനുണ്ടാക്കി. അവിടുത്തെ സ്പാനിഷ് ക്രൂ അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് പറഞ്ഞു. പിന്നെ ഞാൻ ഈ ഫുക്കറ്റിലെ ഒരു കല്യാണത്തിന് നമ്മൾ സദ്യ ഉണ്ടാക്കിയായിരുന്നു, ഡെസ്റ്റിനേഷൻ വെഡിങ് ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പ്. അത് നമ്മൾ ദുബൈയിലുള്ള റാഡമ്മോടെ കല്യാണം അവിടെ വെച്ച് നടത്തി. അപ്പോൾ ഉച്ചയ്ക്ക് സദ്യയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഇതെന്ന് പറയുന്നത് സദ്യയെ നമ്മൾ അവരാദ്യമായിട്ടാണ് ഒരു 600 പേർക്ക് ഒരു 2-3 പാത്രം നിറച്ച് ചോറ്, 2-3 പാത്രം നിറച്ച് സാമ്പാർ, അവിയൽ, ഇത്രയും കറികളൊക്കെ കണ്ടിട്ട് അവർ ചോദിച്ചു ഇത് എത്ര പേർക്ക്. ഞാൻ അവരാദ്യമായിട്ടാണ് ഇത്രയും ഡിഷുകളൊക്കെ കാണുന്നത്. അതും ഒരിലയ്ക്കകത്ത് ഇത്രയും ഐറ്റം വിളമ്പുകാം. എന്നിട്ട് അവിടുത്തെ ഒരു 10-20 തായ്ലൻഡിലെ കുട്ടികളായിരുന്നു, അത് പെൺകുട്ടികളായിരുന്നു വിളമ്പാൻ വന്നത്. അവർക്കിതെങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നിട്ട് ചോറ് വിളമ്പിയിട്ട് ഈ പരിപ്പിന് പകരം പായസം കൊണ്ടൊക്കെ ഒഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനത്തെ കോമഡിയൊക്കെ ഉണ്ടായി. പക്ഷേ ഇറ്റ്സ് ഫൺ, എല്ലാവരും ഭയങ്കരമായിട്ട്. അത് തന്നെയല്ല, അവിടെ പല രാജ്യത്തെ ആൾക്കാർ സദ്യ കഴിക്കാൻ അന്നത്തെ കല്യാണത്തിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ജാപ്പനീസ് ഉണ്ടായിരുന്നു, കൊറിയൻസ് ഉണ്ടായിരുന്നു, യൂറോപ്യൻസ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഫോക്കസ് സ്പൂണൊന്നും കൊടുക്കരുതെന്ന് നിർബന്ധിച്ച് പറഞ്ഞത്. പിന്നെ അതുപോലെ അതിനെ ഒരു സ്കെച്ചൊക്കെ ഉണ്ടാക്കി അതിൻ്റെ പേരും എങ്ങനെ കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞൊക്കെ ഒരു ഒരു ഇതുണ്ടായിരുന്നു, കാർഡുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരതൊക്കെ കൊടുത്ത് അവരെയൊക്കെ പഠിപ്പിച്ച് എന്നിട്ട് കൈകൊണ്ട് തന്നെ നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ചോറിടുന്ന അവിടെ ഇങ്ങനെ ചോറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കും, ഇല്ല കൂടിയൊക്കെ ഒലിക്കും. അത് കോളേജിൽ എൻ്റെ എം ബി എ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു സിംഗപ്പൂരിൽ നിന്ന്. സോ ഇങ്ങനെ ഓണത്തിന് ഞാൻ വീട്ടിൽ വിളിച്ചപ്പം സദ്യയെല്ലാം വിളമ്പി കൊടുത്ത്. സോ ഷീ ഡിഡ് നോ ഹൗ ടു ഈറ്റ് റൈസ്. സോ ഇങ്ങനെ നോർമലി മിക്സ്ചർ കഴിക്കുന്ന പോലെ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. ദാറ്റ് വാസ് വെരി ഫണി കേട്ടോ. ഞങ്ങളെല്ലാവരും ചിരിച്ചു. അപ്പോൾ ഇവര് ഫോക്ക് സ്പൂൺ വെക്കുമ്പോൾ നമ്മൾ ഒന്നാമത് ഇലയ്ക്കകത്ത് ഫോക്ക് സ്പൂൺ വെച്ച് കഴിക്കാൻ ഭയങ്കര പാടാണ്, കാരണം അത് കീറിപ്പോവും. പിന്നെ തായ്ലൻഡിൽ നമുക്ക് നല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ കിട്ടുന്നേക്കാൾ നല്ല വെള്ളരിക്ക, പടവലങ്ങ, മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, അങ്ങനത്തെ കറിവേപ്പില എനിക്ക് വളരെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഞാനൊരിക്കലും ഞാനൊന്നും നേരത്തെ പോയായിരുന്നു ഇങ്ങനത്തെ വെജിറ്റബിളൊക്കെ സോസ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. പിന്നെ പാത്രങ്ങളായിരുന്നു കുറവുള്ളത്, കാരണം അവിടെ ഇങ്ങനത്തെ പാത്രങ്ങൾ വലിയ പാത്രങ്ങളില്ല. അവിടെ ഈ നൂഡിൽസ് അല്ലെങ്കിൽ റൈസ്, റൈസ് എന്നാൽ തന്നെ അവർ ഇത്ര ഉള്ളൊരു കുറച്ച് റൈസേ കഴിക്കത്തുള്ളൂ. പിന്നെ വെജിറ്റബിളും എല്ലാ ഫിഷോ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു ഒരു നൈറ്റിൽ. പിന്നെ അവരുടെ
ഒരു ദിവസം തായ് ഫുഡായിരുന്നു. തായ് ഫുഡ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് മലയാളികളൊക്കെ വന്നിട്ട് നമ്മുടെ ബിരിയാണിയൊക്കെ കൊണ്ടുള്ള ദിവസം ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം രണ്ടു ദിവസം ഒരു നാല് ദിവസത്തെ പരിപാടിയായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ജീവിതത്തിലെ ഏറ്റവും ഒരു ഓർക്കാൻ പറ്റുന്ന ഒരു ഇവൻ്റ് ആയിരുന്നു അത്. എന്നാൽ തൈക്കുടം ബ്രിഡ്ജിൻ്റെ ബാൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര യാ അതാ തൈക്കുടം ബ്രിഡ്ജ് നന്നായിട്ട് അത് റോക്ക് ചെയ്തു. അവിടെ അത് നമ്മുടെ കൊച്ചിയിലുള്ള റെയിൻ മേക്കേഴ്സിൻ്റെ ഇവൻ്റ് ആണ്. ആ ഇവൻ്റ് ചെയ്തത് അവർ നന്നായിട്ട് അത് വർക്ക് ചെയ്തു. അതൊരു ബീച്ച് സൈഡിൽ ഒരു ബീച്ച് വെഡ്ഡിങ് ഉണ്ടായിരുന്നു. ഒരു മൂന്ന് സ്റ്റൈൽ വെഡ്ഡിംഗ് ആണ്. ഒന്നൊരു തായ് വെഡ്ഡിങ്, ഒന്നൊരു എന്താ ഇംഗ്ലീഷ് വെഡ്ഡിങ്, പിന്നെ ഒരു നമ്മുടെ ഹിന്ദു വെഡ്ഡിങ്. മൂന്ന് മൂന്ന് തീമിലൊക്കെ ഫണ്ടാസ്റ്റിക് തീമായിരുന്നു. അപ്പോൾ ഈ ഷെഫിൻ്റെ ഹോട്ടലിലെ കുവൈറ്റ് ആൻഡ് ദുബായിലുള്ളത്, അവിടെ ഈ ഇന്റർനാഷണൽ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർ എന്ത് ടൈപ്പ് ഫുഡാണ് പ്രിഫർ ചെയ്യുന്നത്? അവരും ബിരിയാണിയാണ് പ്രിഫർ ചെയ്യുന്നത്? ശരിക്കും നമ്മുടെ ഇന്നിപ്പം എന്താ നമ്മുടെ ഇന്ത്യൻ ഫുഡിന് ലോക മാർക്കറ്റിൽ ഭയങ്കര ഇതുണ്ട്. പ്രത്യേകിച്ച് യു കെയിലൊക്കെ നമ്മുടെ എന്താ യൂറോപ്യൻസൊക്കെ വന്നിട്ട് എന്താ അവർക്ക് നമ്മുടെ കബാബ്സ് ഇഷ്ടമാണ്, അവിയൽ ഇഷ്ടമാണ്, സ്റ്റൂ ഇഷ്ടമാണ്. ഇപ്പം എന്താ ടാജിന് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് യു കെയിൽ, കൊയിലോൺ എന്ന അതിൻ്റെ പേര്. ഈ ആൽപ്പി ഫിഷ് കറി ഉണ്ട്, കൊയിലോൺ ഫിഷ് കറി ഉണ്ട്. ആൾക്കാർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, വളരെ പോപ്പുലറാണ്. ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു ഒരു ഹോട്ടലുണ്ട്, റെസ്റ്റോറൻറ്റ് കുട്ടീസ് എന്ന് പറയും. ഒരാൾ മലയാളി അവിടെ തുടങ്ങിയതാണ്. കുട്ടീസ് ആ റെസ്റ്റോറൻറ്റ് കുട്ടീസ് എന്നാണ്. അവിടെ ദോശയുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ എന്താ അവിയൽ, അവിയലൊക്കെ ഭയങ്കര ഒരു ബൗളിനകത്ത് അവിയലൊക്കെ വെച്ചിട്ട് നല്ല വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇന്ത്യൻ രൂപ ഒരു അവിയലിനൊക്കെ 3000 രൂപയൊക്കെ വരും. അപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാമല്ലോ. കാരണം പിന്നെ അവിടുത്തെ ബാക്കി സാധനങ്ങളൊക്കെ സോഴ്സ് ചെയ്യാൻ സ്റ്റാഫിനും അല്ലെങ്കിൽ അങ്ങനത്തെ ലേബർ ചാർജൊക്കെ ഭയങ്കര ഹൈ ആണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ചാർജ് ചെയ്താലേ പറ്റത്തുള്ളൂ. ആ പൈസം ഉണ്ട് നമുക്കെല്ലാം. എന്താ ലഞ്ചിനും ഡിന്നറിനൊക്കെ തീം അനുസരിച്ച് ഓരോ പൈസ. ഇനി നമുക്ക് ഏലക്ക പൊടിച്ചിടാം. ഒരു പായസത്തിൻ്റെ മണം അടിക്കണമെങ്കിൽ ഏലക്ക പൊടിച്ചോണ്ടിടുക. ഓക്കെ. നമ്മുടെ പായസം റെഡിയായി കഴിഞ്ഞു. റെഡിയായി കഴിഞ്ഞു. നല്ല കുറുക്കുണ്ട്. അപ്പൊ നമ്മുടെ പായസം റെഡിയായി. ഇനി ചുക്കുപൊടി കൂടി ഇടാം. കാരണം നമുക്കൊരു കുറച്ചുകൂടി മണം വരട്ടെ. ഇച്ചിരി ഇട്ടു. നമ്മൾ ഇച്ചിരി എന്താ പേടിക്കുന്നത്? ഇച്ചിരി ഇട്ടു. ആ ഓക്കെ ഫൈൻ. മതി മതി. കറക്റ്റ്. ഞാൻ നെയ്യ് എടുത്തു. നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അല്ല താളിച്ചു കൊണ്ട് കഴിഞ്ഞാൽ എൻ്റെ പേര് ബിസിനസ്. അപ്പം ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ കൗമുദി ടി വിയായിട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൗമുദി ടി വിയിൽ നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് കൗമുദി ടി വിയിൽ പ്രോഗ്രാം ചെയ്തത്. ഇനി നമുക്ക് അതിൻ്റെ പരിപ്പ് ക്രിസ്മസ് വരാം. ഓക്കെ. ഇനി നമുക്ക് കഴിക്കാം അല്ലേ? ഇനി അടുത്ത ബൗള്. ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ എന്ത് ലക്കിയാ ഷെഫ് നൗഷാദ് ഉണ്ടാക്കിയ പല പല തരത്തിലുള്ള പായസം എനിക്ക് കഴിക്കാൻ കിട്ടുന്നു അല്ലേ നൗഷാദ്? നമുക്ക് ടേസ്റ്റ് കൊള്ളാമെന്ന് നോക്കട്ടെ. അതിന് ഇത്രയും കൊള്ളാതിരിക്കുമോ? നോക്കണമെന്നല്ലേ. ഏതായാലും പാല് പഞ്ചസാര, പാല് പഞ്ചസാര ഏത്തക്ക നന്നായിട്ട് വെന്ത് നല്ലൊരു ഫ്ലേവർ ഉണ്ട്. പിന്നെ ആവശ്യത്തിന് കട്ടിയുണ്ട്. സോ ബിക്കോസ് ഓഫ് നമ്മളെ ഇപ്പം വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കൊരു ടിപ്പ് വേണമെന്ന് പറയുന്നത്, ഇത് ഇപ്പം ഇച്ചിരി ലൂസാവുകയാണെങ്കിൽ ഇച്ചിരി അരിപ്പൊടിയാണ്. ഞാനതുകൊണ്ട് അരിപ്പൊടി കരുതി വെച്ചിരുന്നു. അരിപ്പൊടി ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും, പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് അരിപ്പൊടി ചേർക്കുന്നില്ല. ഇപ്പം വീട്ടിൽ നമ്മൾ ചിലപ്പോൾ ഇച്ചിരി പാൽ അല്ലെങ്കിൽ കൂടിപ്പോയി അല്ലെങ്കിൽ വെള്ളം ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ സ്വല്പം അരിപ്പൊടി ഒന്ന് ചേർത്താൻ പറ്റും.
അപ്പോൾ തിക്കാവും പായസത്തിന് കറക്റ്റ് നമുക്ക് എടുക്കുമ്പോൾ ബൗളിലൊക്കെ എടുക്കുമ്പോൾ കാണാൻ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പായസത്തെ കുറിച്ചുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കൗമുദിയായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഓരോ പായസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം നമുക്ക് പായസം കാണാമല്ലേ, എന്താണ് പറയില്ല, അത് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. നാളെ എന്താ കിട്ടുന്നത് നോക്കിയിട്ട് അത് വെച്ചൊരു പൈസ ഉണ്ടാക്കുക, അല്ലാതെ പറഞ്ഞു കഴിഞ്ഞിട്ട് നാളെ അത് കിട്ടില്ല എന്തേ. അപ്പോൾ നാളെ നമുക്ക് അത് ഉണ്ടാക്കാം. ഓക്കെ, ഓണാശംസകൾ.